friends, welcome to Thombali Culture Fusion. ഇന്നത്തെ നമ്മളുടെ വീഡിയോ പെസേബ്രെ ക്രിസ്മസ് കൂടുകളെ കുറിച്ചുള്ളതാണ്. ബദലോണയിലെ ഫേമസ് ആയിട്ട് 20 വർഷത്തിൽ കൂടുതൽ എല്ലാ വർഷങ്ങളിലും ഈ പെസേബ്രെ ക്രിസ്മസ് പുൽക്കൂട് ഉണ്ടാക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്, ഒരു ഗ്രൂപ്പുണ്ട്. കഴിഞ്ഞ വർഷവും ഞാൻ അത് വീഡിയോ ചെയ്തിരുന്നതാണ്. നമ്മൾ ഈ കഴിഞ്ഞ 2 ആഴ്ച മുമ്പ് ഇതിന്റെ പ്രിപ്പറേഷൻ നമ്മൾ കണ്ടു. വി ഹാവ് സീൻ ദ പ്രിപ്പറേഷൻ, ഹൗ ദേ ആർ പ്രിപ്പയറിംഗ് ദിസ് സ്ക്രിപ്റ്റ്സ് ഡ്യൂറിംഗ് ദിസ് കൊറോണ ടൈം ടു. അവര് അത് മാറ്റൊന്നും വരുത്താതെ പക്ഷേ എല്ലാ റെസ്ട്രിക്ഷൻസും വെച്ചുകൊണ്ട്, എല്ലാ സെക്യൂരിറ്റീസും വെച്ചുകൊണ്ട് മാത്രം അവർ ചെയ്യുന്നതാണ്. നേരത്തെ നമുക്ക് ഇത് കാണണമെങ്കിൽ ഇൻവിറ്റേഷൻ മീൻസ് ഓൺലൈൻ വഴി നമുക്ക് ബുക്ക് ചെയ്താൽ മാത്രമേ ഇവിടെ കയറുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്രയേറെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നത് സാധിക്കും. ഇത് തീർച്ചയായിട്ടും നമുക്ക് ഇത് എൻജോയ് ചെയ്യാൻ പറ്റും. വളരെ വ്യത്യസ്തമായിട്ടുള്ളതാണ് ഈ വർഷം ചെയ്തത്. മാത്രമല്ല കേരളത്തിൻ്റെ ഒരു സംഭവം, ചെറിയൊരു സംഭവം അവസാനം കൂടുതൽ കാണാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ പ്രിപ്പറേഷനെ കുറിച്ചുള്ള വീഡിയോയുടെ ലിങ്കും കൊടുക്കുന്നതാണ്. ആഗ്രഹമുള്ളവരത് കാണുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ വെൽക്കം ടു തോമ്പള്ളി കൾച്ചർ ഫ്യൂഷൻ. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Jingle bells, jingle bells, jingle all the way. Oh, what fun it is to ride in a one-horse open sleigh. Dashing through the snow in a one-horse open sleigh. O'er the fields we go, laughing all the way. Bells on bobtail ring, making spirits bright. What fun